ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗുമായിട്ടാണ്. കുറച്ച് ഷോപ്പിംഗ് വ്ളോഗും ഒക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിലുള്ള നമ്മളുടെ ഫ്ലാറ്റിലാണുള്ളത്. അപ്പോൾ ലഞ്ചിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നത്തേക്ക് കുറച്ച് ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ ഫ്രൈ ചെയ്തതും പിന്നെ ഒരു പച്ചക്കറി കറിയും ചോറും ഉപ്പേരിയും അങ്ങനെയൊക്കെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെമ്മീൻ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ചെമ്മീൻ കണ്ടപ്പോൾ തന്നെ അത് വാങ്ങിച്ചു. കുറേ ഉണ്ടായിരുന്നു ചെമ്മീൻ കിട്ടിയിട്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് വൈകുന്നേരം ആയപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയതാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ വാങ്ങിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകിട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡിന്നർ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ തിരിച്ച് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡിന്നർ കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഡിന്നറൊക്കെ കഴിച്ച് തിരിച്ച് നമ്മൾ ഫ്ലാറ്റിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഫ്ലാറ്റിലെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ആണിത്. രാത്രി ആയതുകൊണ്ട് തന്നെ പുറത്തൊക്കെ നിറയെ ലൈറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ നമ്മളുടെ ഈ ഫ്ലാറ്റിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് റെയിൽവേ ട്രാക്കും. അപ്പോൾ ഇടയ്ക്കിടെ ട്രെയിൻ പോകുന്നതും ഒക്കെ കാണാൻ പറ്റും. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ ഒക്കെ നിന്ന് സംസാരിച്ച് ഇരുന്നതിന് ശേഷം എല്ലാവരും പിന്നെ അങ്ങനെ കിടന്നുറങ്ങുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇതാ ട്രെയിനിൽ പോകുന്ന സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ എണീറ്റത്. അപ്പോൾ വേഗം തന്നെ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കണ്ടത്. നിറയെ ലൈറ്റും അതുപോലെ തന്നെ ഇങ്ങനെ വെളിച്ചം വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ട്രെയിൻ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. നമ്മളുടെ തൊട്ടടുത്തൊന്നും അങ്ങനെ ട്രെയിൻ പാളൊന്നും ഇല്ല. അങ്ങനെ എപ്പോഴേലൊക്കെ പുറത്ത് വരുമ്പോഴൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ ട്രെയിനൊക്കെ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു കൗതുകമാണല്ലോ. അങ്ങനെ ഇപ്പോൾ തന്നെ എല്ലാവരും വിളിച്ചുണർത്തിയിട്ട് അവർക്ക് ചായ എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ അതിന് ഓരോരുത്തരായിട്ട് വിളിച്ചുണർത്തി എല്ലാവരും ഓരോരുത്തരായിട്ട് കുളിച്ച് വന്നിരിക്കണം. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. പിന്നെ ഇനി ചെറുതായിട്ട് ഇവിടുന്ന് ഒരു സ്നാക്സും ചായയൊക്കെ കൊടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പുറത്ത് പോകണം. ഇവിടുന്ന് അങ്ങനെ നോക്കുമ്പോൾ തെങ്ങൊക്കെ വല്ലതെ പൊക്കം കുറഞ്ഞിട്ടും ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇത് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അങ്ങനെ പോവുകയാണ്.
അപ്പോൾ ഇതാ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അംബിസ്വാമി റെസ്റ്റോറൻറ്റിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നെയ്റോസ്റ്റും മസാല ദോശയും പുട്ടുമൊക്കെ ഓരോരുത്തർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ ലുലുവിലൊന്ന് പോകണം. അപ്പോൾ ഇതാ നമ്മൾ ലുലുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ തിരിച്ചിനി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ കറക്റ്റായിട്ടൊന്നും കിട്ടിയിട്ടില്ല. ചിലർക്ക് സൈസൊന്നും കറക്റ്റായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി സ്റ്റുഡിയോയിലൊന്ന് കയറണം. അപ്പോൾ സ്റ്റുഡിയോ നോക്കിയിട്ട് അങ്ങനെ പോവുകയാണ്. സ്റ്റുഡിയോ കയറി കഴിഞ്ഞാൽ പിന്നെ ഏകദേശം എല്ലാവർക്കും അവിടെ നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ പോവുകയാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണം, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ പ്രത്യേകം മറക്കല്ലേ. അപ്പോൾ ഇതാ സ്റ്റുഡിയോ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഈ കൊറോണ കാരണം നല്ല തിരക്കാണ്. പിന്നെ ടെമ്പറേച്ചർ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്കതിൻ്റെ അകത്തേക്ക് കയറാനൊക്കെ പറ്റുള്ളൂ. രാവിലെ നേരത്തെ തന്നെ ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ടാവും. അധികം തിരക്കില്ലാത്ത സമയം നോക്കിയിട്ട് നമ്മളിപ്പോൾ ഷോപ്പിങ്ങിലൊക്കെ പോവാറുള്ളൂ. ഇവിടെ ലേഡീസിനും ജെൻസിനും കുട്ടികൾക്കും ഒക്കെ പറ്റിയിട്ടുള്ള നല്ല കളക്ഷൻസ് ഉണ്ടാവാറുണ്ട്.
അപ്പോൾ അത് ചെറിയ കുട്ടികൾക്കും ജെൻസിനും എല്ലാവർക്കും പറ്റിയിട്ടുള്ള നല്ല കളക്ഷൻസ് ഇവിടെ കാണാൻ പറ്റി. നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും, പക്ഷെ ചിലപ്പോൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാലാണ് കറക്റ്റ് ഇതിൻ്റെ നമുക്ക് സ്യൂട്ടാണോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ചെരുപ്പുകളും ഉണ്ട്. ഷൂസും ലേഡീസിനും ജെൻസിനൊക്കെ പറ്റിയ ചെരുപ്പുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അങ്ങനെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.